ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ മഞ്ജൂസ് വ്ലോഗ്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് വെച്ചിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും ജ്യൂസായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഇതാദ്യമേ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 6 സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. ഒരു 1/2 കപ്പോളം വരും. അതുകൂടാതെ തന്നെ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അത് ഞാനൊരു പാത്രം എടുത്തു, അതിനകത്ത് ഓട്സ് ഇടുകയാണ്. ഓട്സ് ഇട്ട ശേഷം ഞാൻ ഈ പാൽ അതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം ഞാൻ സ്റ്റൗവിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഇത് ഹെൽത്തിയുമാണ്, വളരെയധികം വിറ്റാമിൻസും ഉണ്ട്. ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകല്. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കമൻസ് ഒക്കെ അയയ്ക്കുക. ഓട്സ് റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്തുനിന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇനി ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തൊരു 5 ഡേറ്റ്സ് ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അതിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 6 അണ്ടിപ്പരിപ്പ് കുതിർത്തെടുത്തതാണ്. കറുത്ത മുന്തിരിങ്ങ ഒരു 10 എണ്ണം ഉണ്ട്, അതും കൂടി ഇട്ട് ഞാൻ ഇടുകയാണ്. അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ ബൂസ്റ്റും കൂടി ഇടുകയാണ്. ഇനി നമുക്ക് കുറച്ച് പാലും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. ചെറിയ ചൂട് പാലാണ്. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പാൽ ഉപയോഗിക്കുന്നത്. നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പാല് ഓട്സൂടെ വേവിച്ച് വെച്ചിരുന്നതാണ്. അത് ഇതിലേക്ക് ഒഴിക്കാം. ചൂടാറിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ 1 സ്പൂൺ ഹണിയും കൂടെ ഒഴിക്കുകയാണ്. ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് അരയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നല്ല വിറ്റാമിൻ ഉള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ മധുരം ചേർക്കാവുന്നതാണ്. അപ്പം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്ക് ജ്യൂസായിട്ടും കുടിക്കാവുന്നതാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി ഞാൻ ഇതേപോലെ വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ see you.